അസ്സലാമു അലൈക്കും. ഈ ഒരു കുർത്തി ഞാൻ റീപ്പർച്ചേസ് ചെയ്തതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? യെസ്, ഈ ഒരു കുർത്തി ഞാൻ കുറേ മുന്നതാ ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്ത് അങ്ങേയറ്റം എത്തി. ഞാനിത് കുറേ കാഷ്വൽ വെയറിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്തു, പിന്നെ ഞാൻ ഡെയിലി വെയറിലേക്ക് നോർമൽ വീട്ടിൽ നിന്ന് ഡെയിലി യൂസിലേക്ക് എടുത്തു, എന്നിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്ത് ഇനി ഇത് ഒഴിവാക്കാനായിരിക്കുന്നത്. അത്രയധികം എത്തിയിട്ടുണ്ട്, ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത് തന്നെയാണ് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാറ്. അതിൻ്റെ ക്വാളിറ്റി ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെ തന്നെ സെയിം ഒന്ന്, അതിൻ്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് തന്നെ ഞാൻ റീപ്പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഒന്നുകൂടി. കൂടാതെ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ആമസോൺ ഹോൾ ആണ്. അപ്പോൾ നമ്മൾ ആമസോണിൽ ട്രൈ ചെയ്തിട്ടുള്ള ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുറച്ച് കുർത്തീസ് ആണ് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാം തന്നെ അണ്ടർ 500 വന്നിട്ടുള്ളത്. കൂടാതെ ഞാൻ അണ്ടർ 500 എല്ലാം ട്രൈ ചെയ്തിട്ടുള്ളത്, പക്ഷേ നിങ്ങൾക്ക് അതിലും വില കുറവിലാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ഇപ്പം ആമസോണിൽ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 50-80% വരെ ഓഫറാണ് എല്ലാ പ്രൊഡക്റ്റിനും വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ വിചാരിച്ചു ഇതാണ് ബെസ്റ്റ് ടൈം നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചതിലും വില കുറവിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ നമുക്ക് അധികം നീട്ടി വലിക്കാതെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പം ഞാൻ ഓരോ പ്രൊഡക്റ്റായി കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഇതന്നെ കാണിച്ചു തരാം അല്ലേ. യെസ്, ഇതാണ് ഞാൻ ഇപ്പം റീപ്പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഇത് വന്നിട്ട് മെറ്റീരിയൽ വന്നിട്ട് ഒരു കോട്ടൺ ബ്ലാൻഡ് മെറ്റീരിയൽ ആണ്. പക്ഷെ നമ്മൾ കോട്ടൺ ബ്ലാൻഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വടി പോലെ നിൽക്കാം, നമുക്ക് ചൂടെടുക്കുന്ന ഒരു മെറ്റീരിയൽ അങ്ങനെ ഒന്നുമല്ല. ഇതിൽ നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ റീപ്പർച്ചേസ് ചെയ്തിട്ടുള്ളത്, അത് എത്രത്തോളം സുഖം ഉണ്ടായത് കൊണ്ടാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഈ ഒരു കുർത്തി നമുക്ക് ഡെയിലി വെയറിൽ കാഷ്വൽ ആയിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വെയറിൽ യൂസ് ചെയ്യാനും ട്രൈ ചെയ്യാവുന്നതാണ്. അത്രയും പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. ആൻഡിൽ ഇങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്, പിന്നെ കംപ്ലീറ്റ് ഒരു പ്രിൻ്റ് ആണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു സെയിം നമ്മളെ സ്ലീവിൻ്റെ ആൻഡിൽ വന്നിട്ടുള്ള ആ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ലൊരു പർപ്പിൾ, വൈറ്റ് ആൻഡ് ഒരു ഗ്രീൻ ഒക്കെ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. എനിവേ, ഇതൊരു ജീൻ്റെ കൂടെയൊക്കെ നമുക്ക് കാഷ്വൽ ആയിട്ട് പുറത്തു പോകുമ്പോൾ വെയർ ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും. സോ ഇതിൻ്റെ പ്രൈസ് ഞാൻ എല്ലാത്തിൻ്റെയും പറയുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ അണ്ടർ 500 എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് അതിലും വില കുറവിലാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് പ്രൈസ് ഞാനിപ്പം പറയുന്നില്ല. ഓക്കെ, ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത് ജസ്റ്റ് 400 സംതിങ്ങിനൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിലും വില കുറവിൽ കിട്ടും. ഓക്കെ, സോ ഓക്കെ, അപ്പം ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XL എൻ്റെ നോർമൽ സൈസ് XL. അപ്പം എല്ലാം ഞാൻ XL ചൂസ് ചെയ്തിട്ടുള്ളത്. കുർത്തീസ് അല്ല, എൻ്റെ നോർമൽ സൈസ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ എല്ലാം എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളെ നോർമൽ സൈസ് ചൂസ് ചെയ്താൽ മതി. ഞാനിവിടെ കാണിച്ചു തരുന്ന എല്ലാ കുർത്തീസും നിങ്ങളെ നോർമൽ സൈസ് ചൂസ് ചെയ്താൽ മതി. പിന്നെ രണ്ട് ഭാഗത്തും സ്ലിറ്റ് വരുന്നുണ്ട്. ഓക്കെ, സ്ലിറ്റ് വരുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കുർത്തി. സോ ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് അതേപോലെ തന്നെ കണ്ടിട്ട് കുറച്ചെണ്ണം ഇങ്ങനെ തപ്പി പിടിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആവുമല്ലോ. സോ ഇതാണ് അടുത്തത്, ഒരു യെല്ലോയിൽ ഒരു വൈറ്റ് പ്രിൻറ്റഡ് ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ മറ്റേതിലും കുറച്ചുകൂടി തിക്ക് മെറ്റീരിയൽ, അതായത് ഒരു കോട്ടൺ ബ്ലാൻഡ് മെറ്റീരിയൽ എന്ന് പറഞ്ഞല്ലോ ഇത്. സോ അതുപോലെ ഇത് കുറച്ചുകൂടി കോട്ടൻ്റെ മിക്സ് കുറച്ചുകൂടി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതായത് കുറച്ചുകൂടി തിക്കാണ്, കുറച്ചുകൂടി എന്താ പറയാ, തിക്ക് അതന്നെ, ആ ഒരു കോട്ടൺ മിക്സ് കുറച്ചുകൂടി കൂടുതലായിട്ട് തോന്നുന്നു, നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൽ വൈറ്റ് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് റൗണ്ട് നെക്കാണ്, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വൈറ്റ് ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് നോർമൽ 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലൊന്നും വർക്കില്ല, നോർമൽ 3/4 സ്ലീവ്. ഈ ഒരു വൈറ്റ് പ്രിൻ്റ് ആണ് കംപ്ലീറ്റ്ലി വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു രണ്ട് സ്ലിറ്റ് വരുന്നുണ്ട്, രണ്ട് ഭാഗത്തും സ്ലിറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കുർത്തി. സോ ഇതിൻ്റെ യെല്ലോ ആയതുകൊണ്ട് നല്ല ഭംഗി ഉണ്ടാവും, വൈറ്റ് ജീൻ്റെ കൂടെയും ഒരു ഹാഷ് കളർ എല്ലാ ജീൻസിൻ്റെ കൂടെയും എല്ലാ ഷെയ്ഡിൻ്റെ കൂടെയും നമുക്ക് പെയർ ചെയ്യാം. നല്ല സ്റ്റാൻഡേർഡും ഉണ്ടാവും. പുറത്തേക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുർത്തീസ്. എനിക്ക് കോട്ടൺ മെറ്റീരിയലും അതേപോലെ കുർത്തീസും ആണ് ഭയങ്കര കംഫർട്ടബിൾ പുറത്ത് പോകുമ്പോഴും, അല്ലെങ്കിൽ ഓവർ സൈസ്ഡ് ടീഷർട്ട് ഇഷ്ടമാണ്. പക്ഷെ അതിലും കുറച്ചുകൂടി എനിക്ക് കംഫർട്ടബിൾ കുർത്തീസ് വെയർ ചെയ്യാനാണ്. ഞാൻ അത് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് XL സൈസ് വന്നിട്ടുള്ളത്, നോർമൽ സൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത കുർത്തി. നല്ല അടിപൊളി അല്ലേ, നല്ലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് കാണിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഞാൻ കുർത്തീസ് മാത്രമല്ല ഒരു ഫ്ലെയർഡ് ആയിട്ടുള്ള ഒന്നും കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. വലിയ പ്രൈസ് വരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത്. ഏകദേശം ആ ഒരു പ്രൈസ് തന്നെ വരുന്നുള്ളൂ. വാ, അടിപൊളി കേട്ടോ.
അടിപൊളി സംഭവം, ഞാനിത് ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തീസ് ഒക്കെ സ്ലിറ്റ് വരുന്ന കുർത്തീസ് ആണ്. അപ്പം അത് ആ പ്രൈസിൽ ഓക്കെ, പക്ഷെ ആ പ്രൈസിൽ നമുക്ക് ആ ഒരു അറൌണ്ട് 500 നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്ലെയർഡ് കുർത്തി, അതും നല്ല മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പക്ഷെ ഒരു സ്ലിപ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ, സ്ലിപ്പ് ഇട്ട് കൊടുക്കണം. പക്ഷെ നല്ല മെറ്റീരിയൽ, നല്ല അടിപൊളി സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്, ഇവിടെ റെഡ് ബോൾസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നോർമൽ 3/4 സ്ലീവ് ആണ്, എൻഡിൽ ഇങ്ങനെ ചെറിയൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു കളറൊക്കെ ഭയങ്കര ഇഷ്ടമായി, നേവി ബ്ലൂ ആൻഡ് ആ ഒരു റെഡ് കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ലതുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും. ആൻഡ് ഇവിടെ സീക്വൻസി വർക്ക് കൂടി വന്നിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു സീക്വൻസി വർക്ക് വിത്ത് ഇങ്ങനെ സീക്വൻസി ഒരു ത്രെഡ് കാണിക്കുന്ന രീതിയിൽ അങ്ങനെയാണ് ഒരു വർക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ട്, ഞാൻ പറഞ്ഞാലും സ്ലിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണ്, ഇങ്ങനെ കംപ്ലീറ്റ്ലി പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്, അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്, ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ സ്ലിപ്പ് ഇട്ട് കൊടുക്കണം എന്നാണെങ്കിൽ അത്യാവശ്യം സീ ത്രൂ ആയിട്ടാണ് വന്നിട്ടുള്ളത് മെറ്റീരിയല്. നല്ല കോട്ടൺ ആണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. സോ സ്ലിപ്പ് ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത് ഒരു ചെറുതായിട്ടൊരു അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആണ്, അതുകൊണ്ടാണ്. പക്ഷേ ഇത് ഭയങ്കര വർത്ത് ആണ്, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഭയങ്കര സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഒരു നല്ലൊരു നല്ല അടിപൊളി സംഭവം. സോ ഇതാണ് നമ്മൾ അടുത്തത് ട്രൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ നോക്കാം. എക്സലന്റ് ആണ്, നോർമൽ സൈസ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ നോർമൽ സൈസ് ചൂസ് ചെയ്താൽ മതി, അടിപൊളിയാണ്. മെറ്റീരിയൽ ഒന്നുകൂടി കാണിച്ചു തരാം, അതിൻ്റെ ക്വാളിറ്റി നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഓക്കെ, സോ ഇതാണ് നമ്മളെ നെക്സ്റ്റ് ഒരു കുർത്തി, ഒരു ഫ്ലയേർഡ് കുർത്തിയാണ്. സോ നെക്സ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളെ, ഓക്കെ, ആ നെക്സ്റ്റ് കാണിച്ചു തരുന്നത് ഇതാണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, ഒരു പേർപ്പിൾ ഞാൻ റീപ്പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള, അതേപോലെ തന്നെ കണ്ടിട്ട് ട്രൈ ചെയ്തിട്ടുള്ളതാണ് ഇതും. ഇത് മറ്റേതിലും കുറച്ചുകൂടി, ഞാനിപ്പോൾ കാണിച്ചു തന്ന ഇതുണ്ടല്ലോ, അതായത് ഞാൻ ആ യെല്ലോ ആണെങ്കിലും ഇതാണെങ്കിലും ഒക്കെ ഇതിലും കുറച്ചുകൂടി മെറ്റീരിയൽ കുറച്ചുകൂടി തിക്കാണ്, കോട്ടൺ മിക്സ് കുറച്ചുകൂടി വന്നിട്ടുണ്ട്. കോട്ടൺ ബ്ലൻഡ് അല്ല, ഇത് പ്യുവർ കോട്ടണാ, ആ ഇത് പ്യുവർ കോട്ടൺ ആട്ടോ, അതായത് കോട്ടൺ ബ്ലൻഡ് എന്ന് പറയാൻ പറ്റില്ല, നല്ല കോട്ടൺ ആണ്. ഓക്കെ, ഇതും ആ യെല്ലോ ആണ് കോട്ടൺ ബ്ലൻഡ്. പക്ഷേ ഞാൻ റീപ്പർച്ചേസ് ചെയ്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ കോട്ടൺ ബ്ലൻഡ് ഒരിക്കലും നിങ്ങൾ വടി പോലെ നിൽക്കും ചൂടെടുക്കുമെന്ന് വിചാരിക്കല്ലേ. നിങ്ങൾ വാങ്ങിച്ചു നോക്ക്, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊക്കെ നല്ല കോട്ടൺ ആണ്, അപ്പോൾ ഇതും ഞാൻ എന്തായിട്ടും ഇനിയും ട്രൈ ചെയ്യും. കാരണം വീട്ടിൽ നിന്നൊക്കെ ഇടാനും അതേപോലെ കാഷ്വലായിട്ട് പുറത്തിടാനും എനിക്കിത് ഭയങ്കര, ഇങ്ങനത്തെ ഡ്രസ്സസാണ് ഭയങ്കര കംഫർട്ടബിൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു സംഭവം കണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒരു മറ്റേതുപോലെ തന്നെ സെയിം അതിൻ്റെ ഒരു നെക്ക് പോലെ തന്നെ. പിന്നെ ആ ഒരു സെയിം പ്രിൻറ്റിന് നമ്മളെ സ്ലീവിൻ്റെ എൻഡിലും വന്നിട്ടുണ്ട്, 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻറ്റ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിൻറ്റ്, രണ്ട് ഭാഗത്തും സ്ലിറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇത് നല്ല കോട്ടൺ കേട്ടോ, മെറ്റീരിയൽ ഭയങ്കര ഡ്രസ് ഉണ്ടാവും, വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഓക്കെ, നല്ലൊരു പ്രിൻറ്റും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രിൻറ്റ്, നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല ഉണ്ട്, അടിപൊളിയാണ്. സോ ഏകദേശം സെയിം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം 500 സംതിങ് ആണ് പ്രൈസ്. പിന്നെയും പിന്നെയും പ്രൈസ് പറഞ്ഞോളൂ, നമ്മൾ നോർമലി പ്രൈസ് പറയുമല്ലോ. അതുകൊണ്ടാണ് ജസ്റ്റ് ഇതൊക്കെ 500 സംതിങ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഓഫർ ടൈമാണ്, നിങ്ങൾക്ക് അതിലും കുറവിൽ കിട്ടും. പക്ഷേ ആ ഒരു 400 സംതിങ് തന്നെ ഇത് വർത്ത് ആണ്, അത്രയും ഇഷ്ടം, അതുകൊണ്ടാണ് ഇത്രയും അധികം ട്രൈ ചെയ്തിട്ടുള്ളത്. സോ നല്ലതാണ്, എന്തായാലും ട്രൈ ചെയ്യുക, ഈ ഒരു സമയത്ത് തന്നെ വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്. ചെറിയൊരു ക്ലോസ് ഷോട്ട് കാണിച്ചു തരാം, ഇതിൻ്റെ ഒരു പ്രിന്റും ക്വാളിറ്റിയും ഒക്കെ അറിയാലോ, നല്ലത് അടിപൊളിയാണ്. സോ നെക്സ്റ്റ് കാണിച്ചു. ഓക്കെ, അപ്പോൾ ഈ നെക്സ്റ്റ് കാണിച്ചു തരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ ബ്ലാക്ക് പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഗോൾഡൻ ഒരു പ്രിന്റും കൂടി ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട്, ഒരു ഗോൾഡൻ സംഭവം കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിടാം. ഇതും ഞാൻ അതേപോലെ കണ്ട് വാങ്ങിച്ചതാണ്. ഇത് നല്ലൊരു കോട്ടൺ, ഇത് കോട്ടൺ ബ്ലെൻഡ് ആണ് കേട്ടോ, കോട്ടൺ മെറ്റീരിയൽ കൂടുതലൊന്നുമല്ല, പക്ഷേ തിക്കായിട്ടുള്ളതാണ്. ഈ ഒരു കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പുറത്ത് പോകുമ്പോഴാനൊക്കെ നല്ലതായിരിക്കും, കൂടുതലും വീട്ടിൽ നിന്ന് ഇരുന്നാലും ഇതെനിക്ക് കുറച്ചുകൂടി പുറത്ത് പോകുമ്പോഴായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. സോ ഇതിൻ്റെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ബട്ടൺസ് ഇങ്ങനെ ഷോ ബട്ടൺ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമൽ 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും സെയിം ഒരു ആ ഒരു ഗോൾഡൻ ആ ഒരു ഇതുണ്ടാവല്ലോ, എന്താ പറയുക അതിന്, ഗോൾഡൻ ആ ഒരു ഒട്ടിച്ച പോലുള്ള സംഭവം അതാണ്.
ഓക്കെ. അപ്പൊ പിന്നെ പിന്നെ ഇതൊന്ന് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം, കാരണം ഇന്ന് ഞാൻ പറഞ്ഞ ഒരു ഗോൾഡന്റെ ആ ഒരു സംഭവം ഇതുപോലെ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്കത് വാഷ് ചെയ്യുന്ന സമയത്ത് മെഷീൻ വാഷ് ഒന്നും ചെയ്യാതെ ജസ്റ്റ് കയ്യിലിട്ടൊന്ന് എടുത്താൽ മതി. എനിക്ക് അങ്ങനെയാണ്, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, അതായിരിക്കും കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം. കാരണം ആ ഒരു പ്രിന്റ് അത് പോകാനുള്ള ചാൻസ് അറിയില്ല, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. പക്ഷെ ബാക്കിയൊന്നും എനിക്ക് അങ്ങനെ പറയാനില്ല, ഇതിൽ അത് കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നതേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ പ്രൈസിന് ഭയങ്കര വർത്ത് ആണ്, അതുകൊണ്ട് തന്നെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വാഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രം മതി, രണ്ട് ഭാഗത്തും സ്ലിറ്റ് വരുന്നുണ്ട്. കോട്ടൺ ബ്ലെൻഡ് ആണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ടാവും, ഒരു പ്രിന്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. സോ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്. സോ ഇതിൻ്റെ പ്രൈസും സൈസും വന്നിട്ടുള്ളത് നോർമൽ സൈസാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് നമ്മളെ അടുത്ത ഡ്രസ്സ്, അടുത്ത കുർത്തി വന്നിട്ട് ഇതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എത്ര അത്യാവശ്യം ഒരു അഞ്ച് കുർത്തി അല്ലേ കാണിച്ചു തന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സമയത്ത് തന്നെ വാങ്ങിക്കാൻ വേണ്ടി നോക്കുക, സെയിൽ നടക്കുന്ന സമയമാണ്. അപ്പം എല്ലാവരും മിസ്സാക്കാണ്ട് ഈ ഒരു സമയത്ത് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അത്യാവശ്യം അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാണ്, ഒന്ന് വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാന്ന് പറഞ്ഞിട്ടുള്ള ഇത് മാത്രമാണ്, ബാക്കിയെല്ലാം അടിപൊളിയാണ്. ആ ഒരു ഫ്ലയേർഡ് കുർത്തിയൊക്കെ നല്ല ഭംഗിയുണ്ട്, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. സോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. സീ യു ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ടേക്ക് കെയർ, ബൈ.